Hi everyone, welcome to my YouTube channel. എൻ്റെ പേര് മുഹ്സിന. എൻ്റെ ചാനലിൻ്റെ പേര് മുഹ്സിന ഡാനി. സോ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കും. ലോക്ക്ഡൗൺ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ ഞാൻ വിചാരിക്കുന്നതാണ് എന്തെങ്കിലും വീഡിയോസൊക്കെ ചെയ്തിട്ട് ഇടണം എന്നുള്ളത്. ലൈക്ക് മേക്കപ്പ് വീഡിയോ ഞാൻ കുറേ എടുത്ത് എന്നിട്ട് ഞാനത് എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ആകെ എന്തോ വേണ്ടാന്ന് വിചാരിച്ച് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും. പിന്നെ ക്രാഫ്റ്റ് വീഡിയോ ഞാൻ അങ്ങനെ കാര്യമായിട്ട് എടുത്തിട്ടില്ല. ഫുള്ള് ഞാനത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതാണ് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പം ഇനി മുതൽ എന്തെങ്കിലും പ്രോസസ്സിങ് വീഡിയോ, എന്തെങ്കിലും ക്രാഫ്റ്റ് വീഡിയോ, മേക്കപ്പ് വീഡിയോ ഇതൊക്കെ ചെയ്തിടണമെന്നുണ്ട്. അതിന് നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഇത് കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ എന്താ ഷെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ബോട്ടിൽസ് ഇല്ലേ, ഈ മോങ്കോ ഫ്രോസൺ ബോട്ടിൽ എന്നൊക്കെ കിട്ടുന്ന ടൈപ്പ് ബോട്ടിൽസ് ആണിത്. ഈ ബോട്ടിൽസും ഇതിൻ്റെ ഈ ക്യാപ്പും നമുക്ക് എങ്ങനെ യൂസ്ഫുൾ ആക്കാമെന്നാണ്. സോ ലെറ്റ്സ് സ്റ്റാർട്ട് ദ വീഡിയോ. അപ്പോൾ ഇതാണ് ഞാൻ ബോട്ടിൽ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ചൊന്നുമില്ല, സിമ്പിളായിട്ട് ഒരു കയറിങ്ങനെ ചുറ്റിയെടുത്തിട്ട് മാത്രമേ ഉള്ളൂ. ഇതിൽ നമുക്ക് വെള്ളം നിറച്ച് ചെടി വെക്കാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിന് എങ്ങനത്തെ ബോട്ടിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ലൈക്ക് പിക്കിൾ ബോട്ടിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇതിന് വേണ്ടത് ഒരു ഗ്ലൂ ഗൺ, പിന്നെ സിസേഴ്സ്, പിന്നെ കയറ് ഇതിലും തിന്നായിട്ടുള്ള കയറ് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഈ കുപ്പിയുടെ അറ്റത്തായിട്ട് ഈ ഗ്ലൂ ഗൺ വെച്ച് കൊടുക്കുക. അത് പെട്ടെന്ന് ഡ്രൈ ആവുന്നതിന് മുമ്പ് തന്നെ ഈ കയറ് വെച്ചിട്ട് നമുക്ക് ചുറ്റി കൊടുക്കാം. നല്ല നീറ്റായി ടൈറ്റ് ആക്കിയിട്ട് വേണം ചുറ്റാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ ചുറ്റി അറ്റത്തെത്തി. ഈ അറ്റത്തും ഇതുപോലെ ഗ്ലൂ ഗൺ വെച്ച് ഈ കയറൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ബാക്കിയുള്ള കയറ് ഇതുപോലെ കട്ട് ചെയ്ത് കളയാം. ഇനി ഇതിനെ ഒന്നും കൂടെ നീറ്റാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഈ പൊന്തി നിൽക്കുന്ന കയറൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കുപ്പി റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് അതിൻ്റെ മുകളിൽ വേറെ ഡിസൈനൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതിനെ ഞാൻ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിലൊരു ചെടി വെച്ചിട്ട് ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. ഓക്കെ, ഇനി അടുത്തതായിട്ട് ഈ ബോട്ടിലിൻ്റെ ക്യാപ്പ് വെച്ച് ഞാൻ എന്തുണ്ടാക്കാൻ പോകുന്നതെന്ന് കാണിക്കാം. ഇതുപോലെ ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. എളുപ്പമാണ്, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതിന് നമുക്ക് വേണ്ടത് കുറച്ച് ബോട്ടിൽ ക്യാപ്സ്, പിന്നെ ഒരു പെൻസിൽ, ഒരു കത്രിക, ഒരു ഗ്ലൂ ഗൺ, പിന്നെ അതിനെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പെയിൻറ്റ്സും ബ്രഷസും. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മാഗ്നറ്റ് വേണം. മാഗ്നറ്റ് നമുക്ക് ഇങ്ങനെ ക്രാഫ്റ്റ് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഞാൻ ക്രാഫ്റ്റ് ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. പിന്നെ നമുക്ക് വേണ്ടത് കട്ടിയുള്ള ഒരു പേപ്പറാണ്. ഞാൻ ചാർട്ട് പേപ്പറാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു ഡബിൾ സൈഡ് ടേപ്പ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് ഞാൻ ആദ്യം ഉണ്ടാക്കിയ ഫ്രിഡ്ജ് മാഗ്നറ്റ്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, ഡിഫറെൻറ്റ് കളറിൽ. ഡിസൈൻസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഡിസൈൻ ചെയ്യാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ഡിസൈൻ ചെയ്യാം. ലൈക്ക് ഫ്ലവേഴ്സോ സ്മൈലീസ് എങ്ങനെ വേണമെങ്കിലും ഡിസൈൻ ചെയ്യാം. ഞാനിവിടെ എൻ്റെയും ഹസ്ബൻഡിൻ്റെയും പേരാണ് എഴുതിയിട്ടുള്ളത് ഓരോന്നിൽ.
ഓക്കെ, ഇതിൽ ഞാൻ ബ്ലാക്ക് കളർ വെച്ചിട്ടാണ് എഴുതുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഈ ബാക്ക് സൈഡ് നമുക്ക് സെറ്റ് ചെയ്യണം. സോ അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കട്ടിയുള്ള പേപ്പർ എടുത്ത് അതിൻ്റെ ഷേപ്പ് വരച്ചെടുത്ത് അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, നമുക്കത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ഗ്ലൂ ഗൺ വെച്ച് നമുക്കതൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ എഡ്ജൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നീറ്റാക്കി എടുക്കാം. ഇനി നമുക്ക് ഈ മാഗ്നറ്റ് ഇതിമേലൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഡബിൾ സൈഡ് ടേപ്പാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ ഗ്ലൂ ഗണ്ണും യൂസ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് മാഗ്നറ്റ് ഈസ് റെഡി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫ്രിഡ്ജ് മാഗ്നറ്റ് നല്ല ഭംഗിയില്ലേ. പിന്നെ ബോട്ടിൽ ഉണ്ടാക്കാൻ സിമ്പിളാണ്, പ്രത്യേകിച്ച് ഒന്നും വേണ്ട. ഗ്ലൂ ഗൺ ഇല്ല എന്ന് വെച്ചിട്ട് ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഗ്ലൂ ഗൺ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒരു നോട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഫുള്ള് ചുറ്റിയിട്ട് അറ്റത്തും നല്ല ടൈറ്റിൽ 2 നോട്ട് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ നിൽക്കും. ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വീഡിയോ ഞാനൊരു മേക്കപ്പ് ട്യൂട്ടോറിയൽ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അത് മേക്കപ്പ് എങ്ങനത്തെ ടൈപ്പ് മേക്കപ്പാണ് വേണ്ടതെന്ന് നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്താൽ മതി. ലൈക്ക് സിമ്പിൾ മേക്കപ്പ്, പാർട്ടി മേക്കപ്പ്, എവറിഡേ മേക്കപ്പ്, എങ്ങനത്തെ ടൈപ്പ് മേക്കപ്പാണ് വേണ്ടതെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അങ്ങനത്തെ വീഡിയോയുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അത് നിർബന്ധമാണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ. അപ്പോൾ ഞാൻ